നാമത്തിൽ മഹത്വമുണ്ടാകട്ടെ. വീണ്ടും ദൈവത്തിന്റെ വചനവുമായി നിങ്ങളുടെ അടുക്കൽ വരുവാൻ ദൈവം തന്ന നല്ല സമയത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ദൈവത്തിന്റെ വചനം പ്രസ്താവിക്കുവാൻ തക്കോണം ദൈവം നിരവധി വ്യക്തികളെ തിരഞ്ഞെടുക്കുന്നു. കാരണം വിശ്വാസം ലഭിക്കുന്നത് ദൈവവചന കേൾവിയിൽ നിന്നാണ്. ദൈവവചനം കേൾക്കാതെ ദൈവത്തിലുള്ള വിശ്വാസം ലഭിക്കുകയില്ല. പലപ്പോഴും മനുഷ്യർ സ്വന്തം പ്രവൃത്തിയിൽ ആശ്രയിക്കുമ്പോൾ അവർ ക്ഷീണിച്ചു പോകുന്നു, തകർന്നു പോകുന്ന അനുഭവങ്ങളാണ് ഉള്ളത്. എന്നാൽ ദൈവവചനത്തിൽ ആശ്രയിക്കുന്നവർ ഒരു നാളും ക്ഷീണിച്ചു പോകുകയില്ല, തളർന്നു പോകുകയില്ല. ഈ വചനം അത്രയ്ക്കും ശക്തിയേറിയതാണ്. സങ്കീർത്തനം 84 അധ്യായത്തിൽ ഇപ്രകാരം നാം കാണുന്നു, ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ. ഇങ്ങനെയുള്ള മനസ്സിൽ സിയോനിലേക്കുള്ള പെരുവഴികളുണ്ട്. ദൈവത്തിൽ ബലം കണ്ടെത്തുന്ന ഒരു വ്യക്തിക്ക് ഭാഗ്യാവസ്ഥയാണെന്ന് ബൈബിൾ പറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയവൻ ഭാഗ്യവാൻ. മനുഷ്യരാണ്, ജീവിതത്തിൽ ബലഹീനതകളുണ്ട്, തെറ്റുകൾ കടന്നു വരാം, പ്രയാസങ്ങൾ ഉണ്ടായേക്കാം. എന്നാൽ അതിൻ്റെ നടുവിലും ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ ദൈവിക വിടുതൽ ജീവിതത്തിൽ, അതായത് ശരീരത്തിൽ, ആത്മാവിൽ അനുഭവിച്ച് മുന്നേറുന്ന ഒരു വ്യക്തിയാണ് ദൈവ പൈതൽ. ദൈവത്തിൻ്റെ വചനം അതിനായിട്ട് സഹായിക്കുന്നു. എന്നാൽ എന്താണ് ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? മനുഷ്യർ സ്വന്തം ഹൃദയത്തിൽ ആശ്രയിക്കുന്നു, സ്വന്തം ജഡത്തിൽ പ്രശംസിക്കുന്നു, സാഹചര്യങ്ങളിൽ അവർ പൊങ്ങച്ചം പറയുന്നവരായിത്തീരുന്നു. എന്നാൽ ദൈവവചനം ഇതിനെ വിരോധമായി സംസാരിക്കുന്നു. അതുകൊണ്ട് തന്നെ ദൈവവചനത്തെ കേൾക്കുവാൻ മനസ്സില്ലാതെ മുന്നോട്ട് പോകുന്നു. പൗലോസ് തിമൊഥെയൊസിന് ലേഖനം എഴുതുമ്പോൾ ഇപ്രകാരം പറഞ്ഞു, 2 തിമൊഥെയൊസ് 4:5, നീയോ സകലത്തിലും നിർമ്മതനായിരിക്ക, കഷ്ടം സഹിക്ക, സുവിശേഷകന്റെ പ്രവൃത്തി ചെയ്യുക, നിന്റെ ശുശ്രൂഷ നിറപടിയായി നിവർത്തിക്കുക. ഓരോരുത്തർക്കും ദൈവം ഏൽപ്പിച്ച ഓരോ ശുശ്രൂഷകളുണ്ട്, അത് ചെയ്യുക, അതായിരിക്കണം നമ്മുടെ ഓരോരുത്തരെയും ഉത്തരവാദിത്വം. അതിൻ്റെ 6 ഇപ്പോൾ ഇപ്രകാരമാണ് പൗലോസ് പറയുകയാണ്, ഞാനോ ഇപ്പോൾ തന്നെ പാനീയയാഗമായി ഒഴിക്കപ്പെടുന്നു, എൻ്റെ നിര്യാണ കാലവും അടുത്തിരിക്കുന്നു. അപ്പോൾ ഓരോരുത്തർക്കും ദൈവം വെച്ചിരിക്കുന്ന ആയുസ്, അതിനുള്ളിൽ നാം നമ്മുടെ പ്രവൃത്തികൾ ചെയ്ത് പൂർത്തീകരിക്കണമെന്ന് ദൈവവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. നമ്മെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷകൾ അത് നാം ചെയ്തുകൊണ്ടിരിക്കുക. അതിനെതിരെ എന്തൊക്കെ തടസ്സങ്ങൾ വന്നാലും ആരൊക്കെ അത് കുറ്റം വിധിച്ചാലും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മെ ഏൽപ്പിച്ചിട്ടുള്ള ശുശ്രൂഷ മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് നമുക്ക് സാധിക്കണം. അതാണ് ദൈവത്തിൻ്റെ പ്രവൃത്തി എന്ന് പറയുന്നത്. ദൈവിക പ്രവൃത്തി വലിയ വിജയം നൽകുന്നതാണ്. എന്നാൽ സ്വന്തമായിട്ടുള്ള പ്രവൃത്തിയിൽ മുന്നോട്ട് പോകുന്നവർ പലപ്പോഴും പരാജിതരായിത്തീരുന്നു. ദൈവവചനം ഇന്ന് കേൾക്കുവാൻ ദൈവം നിങ്ങളെ സഹായിച്ചു. ഈ വചനം നിങ്ങളെ ശക്തീകരിക്കട്ടെ, ദൈവത്തിൽ ബലപ്പെടുവാനിടയാക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന സ്ത്രീയപ്പ ചെന്ന് കൽപ്പിച്ച വചനത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. ദൈവത്തിൽ ബലപ്പെടുവാൻ ദൈവത്തിൻ്റെ വചനം പ്രമാണിച്ച് ജീവിപ്പാനുള്ള കൃപ ഓരോരുത്തരുടെ മേലും പകരണം സഹായിക്കണം. എല്ലാ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഗോഡ് ബ്ലെസ് യു.